Yeah. See, learning English like a one day one word, mm-hmm. one day one word, and then like selling something, start something like that. So yeah. She can learn English. Yeah. She okay. Start learning English like a one day one word. Oh, okay, at least. Yeah. പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മോള് ഒരു ദിവസം ഒരു ഇംഗ്ലീഷ് വാക്ക് ഒരു ദിവസം ഒരു ഇംഗ്ലീഷ് വാക്കെങ്കിലും പഠിക്കുമെന്നാണ്. ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഡേ നമ്പർ 4 ആണ്. ഇന്നലെ ഭയങ്കര രസമുണ്ട ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഇന്നിതിപ്പം ഞാൻ കുറച്ച് വാട്ടർ ഫോൾസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് ഗിഗിത് വാട്ടർഫോൾ, ട്വിൻ വാട്ടർഫോൾ ആണ്. ഇവിടെ ഒരു മൂന്ന് വാട്ടർഫോൾ ഉണ്ട്, മൂന്നും ഡിഫറൻറ്റ് ലൊക്കേഷൻസിലാണ്. അതായത് അടുത്തടുത്ത് തന്നെയാണ്, മൂന്നും ഡിഫറൻറ്റ് ലൊക്കേഷൻസിലാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് അവിടത്തേക്കുള്ള എൻട്രിയിലേക്കാണ്. ഇതൊരു ചെറിയൊരു വഴിയാണ് ആ എൻട്രി എന്ന് പറയുന്നത്. നമ്മൾ അവിടുന്ന് ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് ഡ്രൈവ് ചെയ്ത് ഇവിടെ വരെ എത്തിയേക്കുന്നത്. സോ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ ചെറിയൊരു ബോർഡ് മാത്രമേ കാണുള്ളൂ. സോ ഇവിടുന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. 200,000 ഇൻഡോനേഷ്യൻ രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീ, വിത്ത് ഒരു ഫ്രീ ആയിട്ടൊരു ഗൈഡ് കൂടി കൂടെ കാണും. ഗൈഡ് താഴെ നിന്നാണ് അലോട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കിനി താഴേക്ക് പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി ഒരു ഭാഗം കൂടി നോക്കാം. സോ ആ അവിടുന്ന് ഇറങ്ങി വരുന്ന വഴി എൻഡാവുന്നത് ഇവിടെ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ആക്ച്വലി ഇവിടെ പെർ ഹെഡ് എന്ന് പറയുന്നത് 2 lakh ഇൻഡോനേഷ്യൻ രൂപയാണ്. സോ ഇവിടുത്തെ ഗൈഡ് പറയുന്നത് ഇത് കിടിലൻ സംഭവമാണെന്നൊക്കെയാണ്. ടാസിനെ പോലെ വെള്ളച്ചാട്ടത്തിൽ ഇത് ഈ വെള്ളച്ചാട്ടത്തിൽ ചാടാം എന്നൊക്കെയാണ് പറയുന്നത്. സോ ഇനി താഴേക്ക് ചെല്ലുമ്പോൾ അറിയാം. അങ്ങനെ നടന്ന് ഗിഗിത് വാട്ടർഫോൾസ് എത്തിയിട്ടുണ്ട്. ഇവിടെ മൂന്ന് വാട്ടർഫോൾ ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. മുകളിൽ താഴെ അതിൻ്റെ നടുക്കായിട്ട് മറ്റൊന്ന്, അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ ട്വിൻ വാട്ടർഫോളും അതിൻ്റെ നടുക്കായിട്ടാണ് മറ്റേ ഗിഗിത് വാട്ടർഫോൾ എന്നാണ് പുള്ളി പറയുന്നത്. ഇവിടെ ഇപ്പം ബാക്ക് കോളേജിലെ ആൾക്കാർ കനവിങ് ചെയ്യുന്നുണ്ട്. അതായത് സൈഡിൽ ഇങ്ങനെ കയർ കഴിച്ച് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. താഴെ വരെ ഇറങ്ങി ഒരാളെ ഇവിടെ വന്നിരിക്കുന്നുണ്ട് സൈഡിൽ. ആളതിൻ്റെ ആക്ച്വലി ഗൈഡായിരുന്നു. ഒരു രക്ഷയില്ല, സൂപ്പർവായിട്ടുണ്ടായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ വെള്ളം അതുപോലെ ഭയങ്കര എന്താ പറയുക, അങ്ങനെ പ്രശ്നമുള്ള വെള്ളമൊന്നുമല്ല, നല്ല പ്യൂറായിട്ടുള്ള വാട്ടറാണ്. രക്ഷയില്ല, നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻജോയ് ചെയ്യണം. ഹായ്. അങ്ങനെ വെള്ളത്തിലുള്ള ചാട്ടവും ഓട്ടവും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു. ഈ ടാർസൻ പുള്ളി എന്നെ വിളിച്ചുകൊണ്ട് പോയത് ഈ ടാർസൻ കയറി കെട്ടി തൂങ്ങി ചാടുന്ന പോലെ ചാടാൻ പറ്റും. അപ്പോൾ അതിന് പൈസ തന്നെ ഓൾറെഡി ഉള്ള പൈസ തന്നെ പേ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹമാണ് എൻ്റെ ട്രാവൽ ഗൈഡ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഗൈഡ് എന്ന് പറയുന്നത്. കിറ്റി, ഹായ്. ഐ ആം ഗിഗിത്. ഐ ആം ഫ്രം ഗിഗിത് ട്വിൻ വാട്ടർഫോൾ. സം ഡേ യു ഹാവ് ടു കം ബാക്ക് ഹിയർ. പുള്ളി പറഞ്ഞത് ഒരു ദിവസം നിങ്ങളെല്ലാവരും ഇവിടെ വരണം, വന്ന് എൻജോയ് ചെയ്യണമെന്നാണ്. ഞാൻ പുള്ളിയുടെ ഫോൺ നമ്പർ ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയുടെ താഴെ. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറീസോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ പറയാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ഇവിടുന്ന് കിട്ടുന്ന ഈ ടൂറിസത്തിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ 1% ഇവരിവിടുത്തെ വില്ലേജിൻ്റെ ഡെവലപ്മെൻറ്റിനും കുട്ടികളുടെ എഡ്യൂക്കേഷനും വേണ്ടിയിട്ടാണ് അവർ സ്പെൻഡ് ചെയ്യുന്നത്. ഇതേ ഒരു ഗ്രൂപ്പ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസയിൽ ഇവരൊരു ഭാഗം ചാരിറ്റിക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്യുന്നുണ്ട്. നമ്മൾ വെറുതെ ട്രാവൽ ചെയ്യുക ഉള്ളതിനെക്കാട്ടിലും ഒരു നല്ല കാര്യത്തിന് കൂടി ഉപയോഗിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അതിലൊരു സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ ഡൊണേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളിയെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാനും പറ്റും. സോ ഇനി അടുത്ത വാട്ടർഫോൾസിലേക്ക് പോവുകയാണ്. ഇന്ന് ആദ്യത്തെ വാട്ടർഫോൾ ആയിരുന്നു, രാവിലെ തൊട്ട് ഇറങ്ങിയതാണ്. അടുത്ത വാട്ടർഫോൾ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ ഷെയർ ചെയ്യാം.
ഗിത്ഗിത് ട്വിൻ വാട്ടർഫാളിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് ഞാനിപ്പം അടുത്ത വാട്ടർഫാൾസ് എത്തിയിട്ടുണ്ട്. അതിന് പേര് തേജും മുണ്ട് എന്ന് പറയുന്ന വാട്ടർഫാൾ ആണ്. അവിടുന്ന് ഒരു 40 മിനിറ്റ്സിൻ്റെ ഡ്രൈവ് ഉണ്ട്. റോഡ് ഭയങ്കര സ്റ്റീപ്പിയും കവിയൊക്കെ ആണ്. സോ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ സേഫായിട്ടും വളരെ സൂക്ഷിച്ചും മാത്രം ഡ്രൈവ് ചെയ്യുക. എല്ലായിടത്തും സയൻസ് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾ കുറേ കൂടി കെയർഫുള്ളായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യുക. ഭയങ്കര കവും അതുപോലെ തന്നെ ഇറക്കവും കയറ്റവും ഒക്കെയാണ്. സോ ബി കെയർഫുൾ. ഇവിടുന്ന് ഞാനിപ്പം നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ഒരു 15 മിനിറ്റ് ഇനി അകത്തേക്ക് നടക്കാനുണ്ട്. എങ്കിൽ മാത്രമേ വാട്ടർഫാൾ എത്തുള്ളൂ. സോ ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ ഏതജും വാട്ടർഫാൾസിലെ. ഇതിൻ്റെ ഒരു അഡൽട്ടിന് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 20,000 ഇന്തോനേഷ്യൻ രുപയാണ്. അങ്ങനെ അവസാനം ഞാൻ ഏതജിത് മുണ്ടിലെ വാട്ടർഫാൾസിലേക്ക് എത്തിയിട്ടുണ്ട്. സൂചി പോലെയാണ് വെള്ളം വീഴുന്നത്. ഈ ബാക്കിൽ കാണുന്നതാണ് വാട്ടർഫോൾസ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് വാട്ടർഫോൾസിന്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടുത്ത് വരെ നമുക്ക് പോയി നിൽക്കാൻ പറ്റും. വെള്ളം നനയില്ല. പിന്നെ ഇവിടെ ചെറിയൊരു കൈവരി പോലെയുള്ള ചെറിയൊരു തോട് പോലെയുള്ള വെള്ളമേ പുറത്തേക്ക് വരുന്നുള്ളൂ. ട്രെയിൻ എന്താ പറയുക, വെർത്താണ്. ആക്ച്വലി ഇപ്പോൾ ഈ കൊടുക്കുന്ന പൈസയ്ക്ക് 20,000 ഇന്തോനേഷ്യൻ രുപയ്ക്ക് ഇത് തീർച്ചയായിട്ടും ഇത് വെർത്താണ്. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ വന്ന് കാണുക. ഇവിടെ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷേ എന്നാലും നിങ്ങൾക്ക് വന്ന് ഫാമിലി ആയിട്ടാണെങ്കിലും സുഹൃത്തുക്കളൊക്കെ ആയിട്ടാണെങ്കിലും വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു വാട്ടർഫോൾസ് തന്നെയാണ് ഇത്. അങ്ങനെ ഏതജുൻ മുണ്ട് വാട്ടർഫോൾസ് കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നുങ്നുങ് വാട്ടർഫോൾസ് ആണ്. സോ ഇനി അവിടെ പോയിട്ട് ബാക്കി വാട്ടർഫോൾസിലെ അവിടുത്തെ വാട്ടർഫോൾസിലെ വിശേഷങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. ഞാനിപ്പോൾ നുന്നുങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വാട്ടർഫോൾസിലേക്ക്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് ചെറിയൊരു കലാപരിപാടി കണ്ടു. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്ന് നിർത്തിയതാണ്. ഉപതിൽ നിന്നും ടിക്കറ്റിനെ ഇൻ ബിറ്റ്വീൻ ഉള്ള ഒരു സ്ഥലത്ത് ആണ് ഈ പരിപാടി നടന്നിരിക്കുന്നത്. അതായത് കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, സ്നേക്സ് അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്നേക്സ് ഇവിടെ, അതുപോലെ തന്നെ വേറെ കുന്നിരണ്ട അനിമൽസിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ ട്രോളിടുകയും കയ്യിലിടുകയൊക്കെ ചെയ്യാം. ഇവിടെ അവർ അവരുടെ ഈ വില്ലേജിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു ഡൊണേഷൻ മാത്രമേ അവരതിന് വാങ്ങുന്നുള്ളൂ. നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മാത്രം സന്തോഷമല്ല, മറ്റൊരു സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തേലും നമുക്ക് ഇന്ന് കൊടുക്കാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ്. സോ ഞാൻ എന്തായാലും ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങളെ വരുമ്പോൾ ട്രൈ ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹവും. അങ്ങനെ ഒരു 40 മിനിറ്റ്സ് ഡ്രൈവ് കഴിഞ്ഞിട്ട് ഞാനിതിപ്പം നേരെ നുന്നുങ്ക വാട്ടർഫാൾസിൽ എത്തിയിട്ടുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട്. സോ ഇതാണ് എൻട്രി പോയിന്റ്. ഇവിടെ നിന്നിട്ടാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരു പെർ ഹെഡ് 20,000 ഇന്തോനേഷ്യൻ രുപയാണ് ടിക്കറ്റിന്. പാർക്കിംഗ് ബസ്സിനും കാറിനും ഇവിടെ മുകളിലും സ്കൂട്ടറിന് താഴെയുമാണ്. സോ ഞാനിനി താഴേക്ക് പോയിട്ട് അവിടുന്ന് ഉള്ളിലേക്ക് പോകണം. സോ ഉള്ളിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. കുറഞ്ഞത് ഒരു 1,000 സ്റ്റെപ്പെങ്കിലും കാണുമെന്ന് തോന്നുന്നു താഴേക്ക് ഇറങ്ങാൻ. തിരിച്ച് ഏത് സമയത്ത് കയറി വരുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം.
ഒരു 500-600 സ്റ്റെപ്പുകൾ നടന്ന് ഒരു വലിയൊരു മലയാണ് മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വന്നത്. അത് ഏറ്റവും താഴെ വന്നിട്ട് നടന്ന് ഒരു ഇത്തിരി കൂടി നടക്കാനുണ്ട്, ഒരു 300 meters കൂടി നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം ദേ നിന്നും വാട്ടർഫോൾസ് എത്തിയിട്ടുണ്ട്. സോ ഈ ബാക്കിൽ കാണുന്നതാണ് നിന്നും വാട്ടർഫോൾസ്, ഭയങ്കര വലുതാണ്. നേരത്തെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നിങ്ങും കണ്ടു, ഇനി തിരിച്ച് നടന്നു കയറണം. ഡേ നമ്പർ 4 എന്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിരി വിഷമമുണ്ട്, ബാലി ഒരു രക്ഷയില്ല, ഓസം പ്ലേസ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ നുങ്ങും വാട്ടർഫോൾസ് ഒരു കാരണവശാലും മിസ് ചെയ്ത്, അത്രയും കിടിലും വാട്ടർഫോൾസ് ആണ്. നമുക്ക് അറിയാവുന്നവർക്കൊക്കെ ഇത് തന്നെയായിരിക്കും മിക്കവാറും നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാൻ കാണുക. സോ 4th ദിവസം അങ്ങനെ എൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ട്രീറ്റ്സ് കുറച്ചുകൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതിൽ നിന്ന് ഞാൻ തിരിച്ചെത്തിയിട്ട് അതിൻ്റെ വീഡിയോ കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇതാണ് നമ്മൾ ഇന്നലെ കണ്ട ഫസ്റ്റ് സ്ട്രീറ്റ്. ഇനി സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനപ്പുറത്തായിട്ട് ഈ സൈഡിൽ കൂടി തന്നെ നടന്ന് അങ്ങനെ അപ്പുറത്തോട്ട് പോകണം. അങ്ങനെ സെക്കൻഡ് സ്ട്രീറ്റിലേക്ക് എൻറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇതുവരെ കണ്ടതെല്ലാം സാധാരണ വഴിയോര കാഴ്ചകളായിരുന്നു. എന്നാൽ ഈ അവിടെ കൂടുതലും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കൊടുത്തു സെല്ലിന് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, എല്ലാ ഐറ്റംസും കിട്ടുന്നുണ്ട്. കാഴ്ചകൾ അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാനിപ്പോൾ സെക്കൻഡ് സ്ട്രീറ്റ് കഴിഞ്ഞ് നേരെ ഇന്നലെ ഞാൻ കാണിച്ചതല്ലേ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. സോ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നും അവിടെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് എത്തിയ കുറച്ചേരം അവിടെ തന്നെ, അതിനുശേഷം റൂമിലേക്ക് പോകും. സോ അങ്ങനെ ഡേ നമ്പർ 4 ഇതോടുകൂടി അവസാനിക്കുകയാണ്. സോ ഇനി ഡേ നമ്പർ 5 കുറച്ചും പുതിയ സ്ഥലങ്ങളുമായി ഞാൻ പറയാം.